ഒരു കാവ്യവിചാരം. തെരുവിൽ പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയായിരിക്കണം കവിത. മാറ്റത്തിന് വേണ്ടി വിതയ്ക്കുന്ന വിത്തുകളാണ് കവിത. ആർഭാടവും അലങ്കാരവുമല്ല കവിത. കവിത വാക്കാണ്, കവിത നന്മയാണ്, കവിത പോരാട്ടമാണ്, കവിത ജീവിതമാണ്. ചെന്നായച്ചോര വീണ പൂവിതളുകൾ വീണഴുകിയ വളം വലിച്ചെടുത്ത് വളർന്നൊരു കാട്ടുചെടി. ആ ചെടിയിൽ മുളച്ചു വളർന്നൊരു പൂവ്. ആ കാട്ടുപൂവിൽ നിന്ന് വമിക്കുന്ന രൂക്ഷഗന്ധം മാനവികതയുടെ ശ്വാസകോശങ്ങളെ ഉന്മത്തമാക്കുന്നു. മഴയിൽ ചീഞ്ഞളിഞ്ഞ ശവം നാറി പൂക്കളെ രക്ഷിക്കാൻ മണ്ണിൽ തലകുത്തി വീണ വെയിലിനാവുന്നില്ല. ആഗ്രഹങ്ങൾക്കിടയിൽ ഞെരിയുന്ന തേങ്ങൽ കവിതയുടെ നട്ടെല്ലൊടിക്കുന്നു. ജീവിതം കൊണ്ടവൾ കവിത വരച്ചു ചേർക്കും. ഒരു കുഞ്ഞിനെ എന്ന പോലെ കവിതയെ താലോലിക്കാൻ അവൾക്ക് കൊതിയായിരുന്നു. കവിതയെ കെട്ടിപ്പിടിച്ചുറങ്ങാൻ, കവിതയോട് കിന്നാരം പറഞ്ഞിരിക്കാൻ അവൾക്കിഷ്ടമായിരുന്നു. അവൾ കണ്ണാടിയിൽ നോക്കി പുഞ്ചിരിക്കും. കവിതയും കണ്ണാടിയും പരസ്പരം നോക്കി ചിരിക്കും. കണ്ണാടിയിൽ നിന്ന് കവിതയെ ചീന്തിയെടുക്കാൻ അവൾ വൃഥാ ശ്രമിക്കും. അവൾ കണ്ണാടിയിൽ കവിതയുടെ മിടിക്കുന്ന കുഞ്ഞു ഹൃദയവും നീല ഞരമ്പുകളും വരച്ചു ചേർക്കും. അവൾ കണ്ണാടിയിൽ കവിതയുടെ മിടിക്കുന്ന കുഞ്ഞു ഹൃദയവും നീല ഞരമ്പുകളും വരച്ചു ചേർക്കും.